ഇത് ഓരോ തട്ടായാണ് മണ്ണുകൾ കിടക്കുന്നത്. ഒരുപാട് ലെയർ ഉണ്ട് ഇതിൽ. എത്രയോ എണ്ണീകൾ ഇതിൽ. ഇവിടുത്തെ ഇതിൻ്റെ വിഭാഗം ഒരുപാട് ലെയറുകൾ എണ്ണയാണ് ഇതിൽ. ഇത്രയും മണ്ണുകളുണ്ട് ഇതിൽ തട്ടായിട്ട്. പാറല്ല വീട് കഴിഞ്ഞാൽ നമ്മളൊന്നും പറയരുത്. അവിടെ വീടുകളുണ്ടല്ലോ ഇപ്പോഴത്തേക്കാണ് എത്തുക. അതിൽ ഈ തലയും കഞ്ഞുകളൊക്കെ പൊട്ടി മാറുകയാണ്. ഇവരാരും വീണിട്ടില്ല. എന്നൊക്കെ മാറ്റിക്കളാം. ഞാനൊക്കെ ചരിത്രകാരനാണ്. ചരിത്രകാരൻ. ഇതാണ് നമ്മളെ മെയിൻ ചരിത്രകാരൻ. ക്യാമറമാൻ അബ്ദുറഹ്മാനൊപ്പം ചരിത്രകാരൻ ലുക്മാൻ. ഒന്നും അറിയാതെ പോട്ടം തിരിഞ്ഞിരിക്കുന്ന നമ്മുടെ നാഫി ആണ്. നോക്കുക ഓരോ തട്ട് നോക്കണ്ട. അത് മനസ്സിലായി നിങ്ങൾക്ക്? എത്രയോ തട്ട് മണ്ണുകൾ ഈ ഒറ്റതിനുണ്ട്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ചോടി മുകളിൽ കാണുന്ന മണ്ണല്ല ഇവിടെ ഉള്ളത്. അതാണ് ഇതിനുള്ള മാറ്റങ്ങൾ. അതായത് മണ്ണിൽ തന്നെ ഒരുപാട് വ്യത്യസ്തകൾ ഓരോ ലെവലിലാണ്. ഇവിടുത്തെ ഇങ്ങനെ നമ്മൾ ഗുഹയിലെത്തി. ഇതാണ് നിസ്ഫിർ ഗുഹ. വേറെ എവിടേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെന്ന്? അന്ന് സുബാറ ഫോർട്ട്, പിന്നെ ഒരു മൃഗശാല. മൃഗശാല അടിപൊളി. മൃഗശാല മോശമായി. മൃഗശാല അതൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അവിടെ കണ്ട കേരള ചോറ് കാവ്യ അതിൻ്റെ ഉള്ളിൽ നിന്ന് തലങ്ങും ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക. മഞ്ഞ കത്തണം കുറച്ച് എടുത്തു കയറണം. അല്ല ഇംഗ്ലീഷ് മറ്റേ ജില്ലകളൊക്കെ ഉണ്ടെങ്കിലും രക്ഷയുണ്ടാവില്ല. ജില്ലകൾക്കൊക്കെ ഭയങ്കര ഇതേക്കാണ്.
ക്യാമറയിൽ എപ്പോഴും ചിലപ്പോൾ ഒരു മനുഷ്യന്